നമസ്കാരം ബഹ്റിൻ അപ്ഡേറ്റ്സിലേക്ക് പതിവ് പോലെ സ്വാഗതം. രാജ്യത്ത് കോവിഡ് വ്യാപനത്തിൽ കുറവുണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്ന് ടാസ്ക് ഫോഴ്സ് അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ച് ദിവസമായി രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്നും രോഗമുക്തി നേടിയവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെന്നും കോവിഡ് പ്രതിരോധത്തിനായി രൂപീകരിച്ച നാഷണൽ ടാസ്ക് ഫോഴ്സ് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് വ്യക്തമാക്കിയത്. നിലവിലെ രാജ്യത്തെ രോഗമുക്തി നിരക്ക് 83.85%, 0.32% മരണനിരക്ക്. ഐസൊലേഷൻ സെന്ററിൽ 2839 പേരാണ് കഴിയുന്നത്. ഇവിടെ 8357 കിടക്കകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതേസമയം ലക്ഷണങ്ങൾ കാണിക്കാത്ത 1814 പേർ അവരുടെ വീടുകളിൽ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ അനുസരിച്ച് കഴിയുന്നുണ്ട്. കോവിഡ് രോഗവ്യാപനത്തിനെ തടയുന്നതിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകരെ സഹായിക്കാൻ ഇറ്റലിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം ഒത്തുചേർന്നതായും BDF ആശുപത്രിയിൽ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടെ പോർട്ടബിൾ ചേംബർ ഒരുക്കിയതായും ടാസ്ക് ഫോഴ്സ് അധികൃതർ അറിയിച്ചു. ഇനി ഇന്നത്തെ കോവിഡ് അപ്ഡേറ്റ്. കോവിഡ് അപ്ഡേറ്റ്സ് ബ്രോട്ട് ടു യു ബൈ അൽ ഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് ബഹ്റൈൻ. ബഹ്റൈനിലെ കോവിഡ് മരണം 101. ഇന്ന് 43 62 വയസ്സുള്ള സ്വദേശികളും 54 വയസ്സുള്ള വിദേശിയും മരണപ്പെട്ടതോടെയാണ് മരണസംഖ്യ വർദ്ധിച്ചത്. അതേസമയം ഇന്നലെ മാത്രം 9391 പേരെയാണ് രാജ്യത്ത് കോവിഡ് സംബന്ധമായി പരിശോധിച്ചത്. ഇതിൽ 610 പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ 339 പേർ വിദേശികളാണ്. അതേസമയം ഇന്നലെ 503 പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്. നിലവിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരുടെ എണ്ണം 53. ആകെ 4757 പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ആകെ രോഗമുക്തി നേടിയത് 26073 പേരാണ്. ഇതുവരെയായി 630753 പേരെ രാജ്യത്ത് കോവിഡ് സംബന്ധമായി പരിശോധിച്ചു കഴിഞ്ഞു. അതേസമയം സദേൺ മുനിസിപ്പാലിറ്റി ജീവനക്കാർക്കായി ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ സഹകരണത്തോടെ കോവിഡ് പരിശോധനകൾ നടത്തിയതായി അധികൃതർ അറിയിച്ചു. രാജ്യത്തെ ചില മുനിസിപ്പാലിറ്റി ഓഫീസുകളിൽ കോവിഡ് ബാധയുണ്ടായി എന്ന സ്ഥിരീകരണത്തിന് പിന്നാലെയാണ് ഇവിടെ പരിശോധനകൾ നടന്നത്. ഇവിടെ എത്തിയ സന്ദർശകരെയും മൊബൈൽ ടെസ്റ്റിംഗ് യൂണിറ്റിൽ വന്ന ആരോഗ്യ പ്രവർത്തകർ പരിശോധിച്ചു. ഇനി ബഹ്റൈൻ പ്രവാസികളുടെ വാർത്താ വിശേഷങ്ങളുമായി ചുറ്റുവട്ടം. ചുറ്റുവട്ടം ബ്രോട്ട് ടു യു ബൈ NEC റെമിറ്റ് മേഡ് ഫോർ യു. തളർവാദം പിടിപെട്ട് കിടപ്പിലായ ബഹ്റൈൻ പ്രവാസിയും തെലുങ്കാന സ്വദേശിയുമായ അജയ് ജോനെപ്പള്ളിയെ വിദഗ്ധ ചികിത്സക്കായി ഇന്ന് നാട്ടിലേക്ക് അയച്ചു. ഇന്ത്യൻ ക്ലബ് ഏർപ്പാട് ചെയ്ത ഗൾഫെയറിന്റെ ഹൈദരാബാദ് വിമാനത്തിലാണ് ഇദ്ദേഹം നാട്ടിലെത്തുന്നത്. ഇദ്ദേഹത്തിന്റെ സ്ട്രെച്ചർ യാത്രക്കായി 9 കൂടെ യാത്ര ചെയ്യുന്ന നഴ്സിനായി 1 10 ഇന്ത്യൻ ക്ലബ് മാറ്റിവെച്ചത്. 6 റിഫയിലെ ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടിംഗ് കമ്പനിയിൽ ജോലി ചെയ്ത് വന്നിരുന്ന 35 വയസ്സുകാരനായ ഇദ്ദേഹത്തിന് കഴിഞ്ഞ February 10 പക്ഷാഘാതമുണ്ടായത്. തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് എത്തിക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും കൂടെ യാത്ര ചെയ്യാൻ നഴ്സിനെ ലഭ്യമായിരുന്നില്ല. ഒടുവിൽ അലിഹിലാൽ ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്യുന്ന ജിജോ ജോൺ ഇതിനായി മുമ്പോട്ട് വന്നതോടെയാണ് ഇദ്ദേഹത്തിന് നാട്ടിലെത്താൻ വഴിയൊരുങ്ങിയതെന്ന് ഇന്ത്യൻ ക്ലബ് പ്രസിഡന്റ് സ്റ്റാലിൻ ജോസഫ് പറഞ്ഞു. കോവിഡ് മഹാമാരിയെ തുടർന്ന് കഴിഞ്ഞ 4 ജോലിയോ ശമ്പളമോ ലഭിക്കാതെ ദുരിതത്തിൽ കഴിഞ്ഞിരുന്ന കോഴിക്കോട് സ്വദേശി ബാബുവിന് നാട്ടിലേക്ക് പോകാനുള്ള എയർ ടിക്കറ്റും ചികിത്സാധനവും പീപ്പിൾസ് ഫോറം ബഹ്റൈൻ നൽകിയതായി ഭാരവാഹികൾ അറിയിച്ചു. പ്രമേഹത്തിനും ആസ്മയ്ക്കും ദിവസവും മരുന്ന് കഴിക്കുന്ന ഇദ്ദേഹത്തിന് കഴിഞ്ഞ മാസം കോവിഡ് പിടിപെട്ടിരുന്നു. പിന്നീട് 15 പ്രത്യേക ചികിത്സയ്ക്ക് ശേഷം നെഗറ്റീവായി ഡിസ്ചാർജ് ചെയ്തെങ്കിലും ശാരീരിക സ്ഥിതി മോശമായതിനാൽ റൂമിൽ സുരക്ഷിതനായിരിക്കുവാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. July 10 നാട്ടിലേക്ക് പോകുന്ന ബാബുവിന് പീപ്പിൾസ് ഫോറം പ്രസിഡന്റ് JP ആസാദ് എയർ ടിക്കറ്റും ചികിത്സാധന സഹായവും കൈമാറി. ജനറൽ സെക്രട്ടറി VV ബിജുകുമാർ, RK ശ്രീജൻ, രാജൻ എന്നിവരും സന്നിഹിതരായിരുന്നു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നാട്ടിൽ പോകാൻ ബുദ്ധിമുട്ടിയിരുന്ന നെയ്യാറ്റിങ്കര അമരവിള സ്വദേശി സനൽകുമാറിന് IVCC ദേശീയ കമ്മിറ്റി വിമാന ടിക്കറ്റ് നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ യൂത്ത് കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബഹ്റൈനിൽ നിന്നുള്ള 7 സൗജന്യ ടിക്കറ്റ് ഇദ്ദേഹത്തിന് നൽകിയത്. IVCC ചാരിറ്റി വിംഗ് കൺവീനർ മണിക്കുട്ടൻ ടിക്കറ്റ് കൈമാറി. ദേശീയ ജനറൽ സെക്രട്ടറി എബിയോൺ അഗസ്റ്റിൻ, സൽമാനി ഏരിയ സെക്രട്ടറി രാജേഷ് മരിയാപുരം എന്നിവരും സന്നിഹിതരായിരുന്നു. ബഹ്റൈൻ കേരളീയ സമുദായത്തിൻ്റെ ചാർട്ടേഡ് വിമാന സർവീസുകളിലെ 3 വിജയകരമായി നടപ്പിലാക്കാൻ സാധിച്ചുവെന്നും ഈ ശ്രേണിയിലെ 15 വിമാനം ഇന്ന് രാവിലെ കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. ഇപ്പോഴും നാട്ടിലെത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിലും പഴയതുപോലെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ലെന്നും അത്യാവശ്യക്കാരായ മഹാഭൂരിപക്ഷവും നാട്ടിലെത്തിച്ചേർന്നതായും ഈ വിഷയത്തിൽ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും സമാജം പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ള പറഞ്ഞു.
നാലാംഘട്ട യാത്രക്കാർക്ക് സമാജം എഫ് പി പേജിലൂടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ലഭ്യമാണെന്നും കൂടാതെ സൗജന്യ യാത്രക്കാരുടെ ഏതാനും അപേക്ഷകൾ കൂടി സ്വീകരിക്കുന്നുണ്ടെന്നും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഫ്രണ്ട്സ് റിഫ ഏരിയ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ബി പോസിറ്റീവ് കോവിഡ് 19 നമ്മോട് പറയുന്നത് എന്ന തലക്കെട്ടിൽ ഓൺലൈൻ സർഗസംഗമം സംഘടിപ്പിച്ചു. സംഗമം ഏരിയ പ്രസിഡന്റ് സമീർ ഹസൻ ഉദ്ഘാടനം ചെയ്തു. ആഷിഖ് എരിമേലി വിഷയാവതരണം നടത്തി. ഇർഷാദ് കുഞ്ഞിക്കനി കോവിഡ് 19 കാലത്തെ സാമൂഹിക ഇടപെടലുകളെക്കുറിച്ചും ഷാനിബ് കൊടിയത്തൂർ ആരോഗ്യരംഗത്ത് പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി. തുടർന്ന് കലാപരിപാടികൾ നടന്നു. ഇല്യാസ് ശാന്തപുരം നന്ദി പറഞ്ഞു. ആ കേക്കാം, പറയാമേ. ഏ ഹോസ്പിറ്റലോ? പൈസ ഇപ്പ അയക്കാനോ? അമ്മയുടെ മെസ്സേജ്, പൈസ കിട്ടീന്ന്. എന്നി സിറമേറ്റ് നിങ്ങൾക്കായി നിങ്ങളോടൊപ്പം. Shifa Al Jazeera Medical Center has opened a new 7-story facility equipped with the very latest in medical equipment. Staffed by experienced and caring doctors and nurses, Shifa Al Jazeera Medical Center, Manama, the Kingdom of Bahrain. Call us on 172-88-000. ഇനി കേരളത്തിൽ നിന്നുള്ള വാർത്തകളാണ്. സംസ്ഥാനത്തെ ആശങ്കയിലാഴ്ത്തി കോവിഡ് വ്യാപനം രൂക്ഷമാവുകയാണ്. ഇന്ന് 339 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. സമ്പർക്കത്തിലൂടെ ഏറ്റവും കൂടുതൽ പേർക്ക് രോഗബാധയുണ്ടായ ദിവസം കൂടിയാണിന്ന്. 133 പേർക്കാണ് സമ്പർക്കത്തിലൂടെ രോഗം പിടിപെട്ടത്. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 117 പേർ വിദേശത്തു നിന്നും 74 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നവരാണ്. തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ളത്. ഇവിടെ 95 പേർക്ക് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചു. മലപ്പുറത്ത് 55 പേർക്കും പാലക്കാട് 50 പേർക്കും ഇന്ന് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 145 പേർ അതേസമയം രോഗമുക്തി നേടി. ഇതുവരെയായി 6534 പേർക്കാണ് സംസ്ഥാനത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. ചീഫ് സെക്രട്ടറി ബിശ്വാസ് മേത്തയുടെ ഡ്രൈവർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. തിരുവനന്തപുരം ബെങ്ങോട് സ്വദേശിയായ യുവാവിനാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്ന് ചീഫ് സെക്രട്ടറി ബിശ്വാസ് മേത്തയെ പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തി. ചീഫ് സെക്രട്ടറിയുടെ കോവിഡ് പരിശോധനാ ഫലം നെഗറ്റീവാണ്. രോഗം ബാധിച്ച ഡ്രൈവർ ഈ മാസം 4 വരെ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും DGP അടക്കമുള്ളവർ ഡ്രൈവറുടെ രണ്ടാം സമ്പർക്ക പട്ടികയിലുണ്ട്. തിരുവനന്തപുരം നഗരം അതീവ ഗുരുതരമായ സ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. പ്രൈമറി സെക്കൻഡറി കോൺടാക്റ്റുകളെ മുഴുവൻ ടെസ്റ്റിംഗിന് വിധേയമാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്നും പോസിറ്റീവ് ഫലം വരുന്ന മുഴുവൻ പേരെയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും മന്ത്രി അറിയിച്ചു. എറണാകുളത്ത് കോവിഡ് സമൂഹ വ്യാപനമില്ലെന്നും മന്ത്രി VS സുനിൽകുമാർ പറഞ്ഞു. സമ്പർക്കത്തിലൂടെയുള്ള രോഗബാധ ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലെത്തിയിട്ടില്ല. രണ്ടാഴ്ചക്കുള്ളിൽ ഉറവിടം കണ്ടെത്താൻ കഴിയാതെ വന്നാലേ ആശങ്കയ്ക്ക് വകയുള്ളൂവെന്നും മന്ത്രി അറിയിച്ചു. ചെന്നിത്തലയിൽ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയ നവദമ്പതികളിൽ ഭാര്യയ്ക്ക് കോവിഡ് ബാധയുണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചു. മാവേലിക്കര വെട്ടിയാർ തുളസി ഭവനിൽ ദേവികാദാസ് എന്ന 20-കാരിക്കാണ് രോഗം കണ്ടെത്തിയത്. ഭർത്താവ് ജിതിന് രോഗമില്ല. നയതന്ത്ര സ്വർണ്ണക്കടത്തുമായി ബന്ധമില്ലെന്നും കസ്റ്റംസിനെ വിളിച്ചത് കോൺസുലേറ്റിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണെന്നും സ്വപ്ന സുരേഷ് പറഞ്ഞു. ദൃശ്യമാധ്യമങ്ങൾക്ക് കൈമാറിയ ശബ്ദ സന്ദേശത്തിലാണ് സ്വപ്ന ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഭയം കൊണ്ടാണ് മാറി നിൽക്കുന്നത്. ചടങ്ങുകൾക്കായി എല്ലാ മന്ത്രിമാരെയും വിളിച്ചിട്ടുണ്ട്. കോൺസുലേറ്റിൻ്റെ കാർഗോ വിഭാഗത്തിൽ താൻ ജോലി ചെയ്തിട്ടില്ലെന്നും അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലാണ് ജോലി ചെയ്തതെന്നും സ്വപ്ന സുരേഷ് പറഞ്ഞു. അതേസമയം തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ PR സരിത്തിനെ കസ്റ്റംസ് കസ്റ്റഡിയിൽ വിട്ടു. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന എറണാകുളത്തെ കോടതിയാണ് 7 ദിവസത്തേക്ക് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടത്. ഇനി ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ. ലുലു മണി, സ്നേഹപൂർവം. വാർത്തകളും വിശേഷങ്ങളും ഞങ്ങൾക്ക് അയച്ചു തരേണ്ട ഇമെയിൽ വിലാസം 4pnews@gmail.com. വാട്സപ്പ് നമ്പർ 3645 8398.
ഇതോടെ ബഹ്റിൻ അപ്ഡേറ്റ് സമാപിക്കുകയാണ്. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ശനിയാഴ്ച വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.